നമുക്കറിയാം കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ മഴ അതിശക്തമായി പെയ്യാണ് അല്ലേ. അപ്പോൾ അതിൽ ജാഗ്രത പുലർത്താനായിട്ട് സർക്കാരും ദുരന്ത നിവാരണ സേനയൊക്കെ കാര്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൂടെ ഈ സോഷ്യൽ മീഡിയയിൽ ഇല്ലാത്ത പ്രളയം പൊക്കി കാണിച്ച് മെയിനാവാൻ നടക്കുന്ന കുറേ നന്മമരങ്ങളെന്ന് സ്വയം വാഴുന്ന കുറച്ച് പേരുണ്ട്. അവർക്കൊരു മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്, ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാടും കേട്ടോ. 2018 പ്രളയത്തിന്റെ ദൃശ്യങ്ങൾ ലൈക്കിന് വേണ്ടി ഇപ്പോഴത്തേത് എന്ന വിധം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചാൽ നടപടി നേരിടേണ്ടി വരുമെന്ന് മന്ത്രി കെ രാജൻ. കേരളത്തിൽ ഭീതിജനകമായ സാഹചര്യം ഇല്ല. 24 മണിക്കൂർ കഴിഞ്ഞാൽ മഴ കുറയുമെന്നും പിന്നെ 12-ന് മാത്രമേ മഴ ഉണ്ടാവൂ എന്നുമാണ് കാലാവസ്ഥാ നിരീക്ഷണമെന്ന് മന്ത്രി വ്യക്തമാക്കി. അതായത് ഭീതിജനകമായ മഴയോ പ്രളയമോ ഒന്നും നിലവിലില്ല. അതുകൊണ്ട് 2018 പ്രളയത്തിന്റെ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് കുറച്ച് ലൈക്കിനും ഷെയറിനും വേണ്ടി വെറുതെ നാട്ടുകാരെ ആശങ്കപ്പെടുത്തി അവതാളത്തിലാവല്ലേ നിങ്ങളുടെ കാര്യം എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്.